ഗ്രാമത്തിൽ ഒരു മരംവെട്ടുകാരനും ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. ഇരുവരും വളരെ അഗാധമായി സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ഒരു ചെറിയ സംശയം. ഭർത്താവിന് പഴയതുപോലെ ഒരു സ്നേഹമില്ല. എല്ലാ ദിവസവും വൈകി വരും, വന്നാലോ സംസാരിക്കാൻ സമയമില്ല. ഉടൻ ഭക്ഷണം കഴിച്ച് കയറി കിടന്ന് ഉറങ്ങും. പതിയെ പതിയെ അവൾ ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങി. നിങ്ങൾ എന്താ നേരത്തെ വരാത്തത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾക്ക് പഴയ പോലെ സ്നേഹമില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കലഹങ്ങൾ ഉണ്ടായി. ഒരു ദിവസം ഭാര്യ ഭർത്താവിന്റെ സ്നേഹം ഒന്ന് അളക്കണം എന്ന് തീരുമാനിച്ചു. പഴയതുപോലെ സ്നേഹമുണ്ടോ എന്ന് അറിയണമല്ലോ. ഭാര്യ പറഞ്ഞു, നാളെ അതിരാവിലെ നമ്മൾ പണ്ട് കണ്ടുമുട്ടിയ ആ കുന്നിന് മുകളിൽ ഒന്ന് പോകും, നിങ്ങൾ വരണം, പക്ഷെ വൈകി വരരുത്. ഭർത്താവ് സമ്മതിച്ചു. അയാൾ പതുപോലെ പകൽ മുഴുവൻ പണിയെടുത്ത് വളരെ അവശനായി വീട്ടിലെത്തി. ഭക്ഷണം കഴിച്ചു. ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇനി എങ്ങാനും നാളെ രാവിലെ ഉണരാൻ വൈകിയാൽ അവൾക്ക് വലിയ സങ്കടമാവും. കുന്നിന് മുകളിൽ എത്തണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അയാൾ അപ്പം തന്നെ ഒരു കാര്യം ചെയ്തു. രാത്രി തന്നെ കുന്നിന് മുകളിലേക്ക് കയറിപ്പോയി. രാവിലെ വരെ കാത്തിരുന്നില്ല. പോകും വഴി ഒരു മനോഹരമായ പനിനീർപ്പൂവ് അദ്ദേഹം കയ്യിൽ കരുതി. അവിടെ വന്ന തണുപ്പുണ്ടായിരുന്നു, വലിയ തണുപ്പായിരുന്നു. ഈ തണുപ്പത്ത് കോച്ചി വിറച്ച് അയാൾ ഉറങ്ങാതെ ഇരുന്നു. രാവിലെ ഭാര്യ വരുമല്ലോ. രാത്രി നല്ല മഞ്ഞും നല്ല ശീതക്കാറ്റും ഉണ്ടായി. എങ്കിലും അയാൾ അവിടെ തന്നെ ഇരുന്നു. മടങ്ങാൻ തീരുമാനിച്ച് ഒരു തീരുമാനമൊന്നും അയാൾ എടുത്തില്ല. നേരം പുലരാറായി. നോക്കിയപ്പോ ഭാര്യ കുന്നിൻ മുകളിലെ മനോഹാരിതയൊക്കെ മനസ്സിൽ താലോലിച്ച് കുന്നിൻ മുകളിലേക്ക് കയറിപ്പോയി. പക്ഷെ അവിടെയൊക്കെ പരതിയിട്ടും ഭർത്താവിനെ കാണാനില്ല. ഭാര്യയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ സംശയിച്ച് ശരിയായി. ഭർത്താവിന് തന്നോട് ഒരു സ്നേഹവും ഇല്ല. അവൾ വളരെ നിരാശ കൊണ്ട് തിരികെ മടങ്ങി. മടങ്ങുന്ന വഴിയിൽ അപ്രതീക്ഷിതമായി ഒരു കുഴി കണ്ടു. ആ കുഴിയിൽ തന്നെ ഭർത്താവ് വീണ് കിടക്കുന്നു. അയാളുടെ ശരീരം മഞ്ഞു മൂടി മരവിച്ചിട്ടുണ്ട്. കുലുക്കി വിളിച്ചു. അയാൾ ഉണരുന്നില്ല. ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞുപോയിരുന്നു. അപ്പോഴും അയാളുടെ കൈകളിൽ അവൾക്ക് കൊടുക്കാനായി കരുതി ആ ചുവന്ന പൂ ഉണ്ടായിരുന്നു. സ്നേഹം എപ്പോഴും ഒരുപോലെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല.